എല്ലാവർക്കും സാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു കപ്പപ്പുഴുക്കിന്റെ റെസിപ്പിയാണ്. ഇത് തനി നാടൻ റെസിപ്പിയാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ: 1 കിലോ കപ്പ, നല്ല ഫ്രഷ് കപ്പ, ഞാൻ ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ വേണ്ടത് ആവശ്യത്തിന് വെള്ളം അത് വേവിക്കാനല്ലേ. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കടുക് 1/2 ടീസ്പൂൺ, 1 പിടി കറിവേപ്പില, 4 വറ്റൽമുളക്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇനി നമുക്ക് കപ്പ ഒരു കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. കപ്പ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് വേവിക്കാം. വെള്ളം, ഈ കപ്പ മുങ്ങി നിൽക്കാൻ വേണ്ടിയുള്ള വെള്ളം മതി. ഇതുപോലെ ഈ പാകത്തിന് കപ്പ ഇങ്ങനെ മുങ്ങി നിൽക്കണം. കുക്കറിലിട്ട് കഴിഞ്ഞാൽ, ഏത് കുക്കറിലാണ് നിങ്ങൾ ഇടുന്നത്, ഇങ്ങനെ മുങ്ങി നിൽക്കണം. ഒരു 3 വിസിലിൽ ഇത് വേവിച്ചെടുക്കാം. കപ്പ നമ്മൾ വേഗം വെച്ചിട്ടുണ്ട്. അത് വേഗുന്ന സമയമുണ്ട്. നമുക്ക് കപ്പയ്ക്ക് വേണ്ടിയുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ: ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഒരു 10-15 കാന്താരി മുളക്, 1/2 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില, എല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതക്കിയെടുക്കാം. നമ്മൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചമ്മന്തിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചമ്മന്തി കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. കപ്പന്റെ കൂടെ കഴിച്ച് കൂട്ടി കഴിക്കാം. കപ്പ 3 വിസിലിന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒരു അരിപ്പ കൊട്ടയിലേക്ക് കൂട്ടിയിട്ടിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എണ്ണയിലേക്ക് ഉണക്കമുളക് മുറിച്ചത് 4 എണ്ണം ഇട്ട് കൊടുക്കാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ കടുക് ഇടാൻ പോവാണ്. കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മള് രുചികരമായ കപ്പക്കുഴി കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. കപ്പക്കുഴി കൂടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. അതിന്റെ കൂടെ കാന്താരി ചമ്മന്തിയും കട്ടൻ ചായയും അടിപൊളിയായിരിക്കും. വൈകുന്നേരങ്ങളിൽ മഴക്കാലത്ത് കഴിക്കാൻ സൂപ്പർ ആയിരിക്കും ഈ കപ്പയും കട്ടൻ ചായയും ചമ്മന്തിയും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.